ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു LS ഫാമിലി കിച്ചൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ കൂന്തൽ റോസ്റ്റുമായിട്ടാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ഒരിക്കൽ കൂടി LS ഫാമിലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണവ ക്ലീൻ ചെയ്യാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതിന് മേലെയുള്ള ആ തോലെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ റിമൂവ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലെ കുടലെല്ലാം നീക്കം ചെയ്ത് ആ നട്ടൽ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിനെ വലിച്ച് കളയാം. അപ്പോൾ ഇനി ഇതുപോലെ എല്ലാത്തിൻ്റെയും മുഴുവനായിട്ടും ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഇത് 1/2 കിലോ കൂന്തലാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഭാഗം കഴിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ റിമൂവ് ചെയ്യാൻ വളരെ പെട്ടെന്ന് തന്നെ കഴിയും. ഞാനിതിൽ തലഭാഗം എടുക്കുന്നില്ല, അപ്പോൾ ആവശ്യമുള്ളവർക്ക് എടുക്കാം. അതിനുവേണ്ടി കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കല്ലുപ്പൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിലെ ആ മഷിയും വേസ്റ്റും ഒക്കെ കളഞ്ഞിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കാം. ഞാനിത് റൗണ്ടിൽ കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ മറിച്ചിട്ടിട്ട് കഴുകിയാൽ അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം അങ്ങ് പോയിക്കോളും. ഈ ഒരു രീതിയിലാണ് കേട്ടോ, റൗണ്ടായിട്ട് മുറിച്ചെടുക്കേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നല്ലതുപോലെ പോകണ്ടേ, അപ്പോൾ അതിനെ മറിച്ചിട്ടാൽ നല്ല വൃത്തിയായി കിട്ടും. ഈ രീതിയിലും ചെയ്യാം. ഇനി അതുമല്ല, നമുക്ക് റൗണ്ട് ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ കത്രിക കൊണ്ട് നീളത്തിൽ വരഞ്ഞിട്ട് വൃത്തിയായി കഴുകിയെടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് റൗണ്ട് ഷേപ്പിലിരിക്കുന്നത് കാണാനാണ് രസം, അതുകൊണ്ട് ഞാൻ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ട് വരാം. മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് തണുത്തോളം ഒഴിച്ചിട്ട് നല്ലപോലെ കഴുകിയാൽ അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ അങ്ങ് പോയി കിട്ടും. നമ്മുടെ തണുത്തോളത്തിൽ കൈയൊക്കെ കഴുകിയാലും അതിൻ്റെ ആ മണമൊന്നും ഉണ്ടാകത്തില്ല. ഇനി ഇതുപോലെ ഒരു അരിപ്പ പാത്രം ഉണ്ടെങ്കിൽ അതിലോട്ട് മാറ്റുക. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ പോയി കിട്ടും. ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉള്ളിയും ഒക്കെ വാട്ടാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കാം. ഇനി വേണ്ടത് 3 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി വാടി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച് ആ പൊടികളൊക്കെ ഇതിൻ്റെ സൈഡിലിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. മസാലയ്ക്ക് ആവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മീറ്റ് മസാല. ഇവയെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് വരാം. ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക്
മുറിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ആ കൂന്തലിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വരും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അതിൽ കൂന്തലിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി നമുക്ക് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം. കണ്ടോ, ഇപ്പോൾ തന്നെ ഒത്തിരി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂന്തൽ അങ്ങ് ഒത്തിരി കുക്കാകരുത്, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് റബ്ബർ പോലെ ആയിപ്പോവും. നമ്മൾ മുറിച്ചിട്ട് കഴുകി എടുക്കുമ്പോൾ നല്ല പോലെ പിഴിഞ്ഞിട്ട് അരിപ്പയിലേക്ക് എടുക്കുക വേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലതുപോലെ പിഴിഞ്ഞിട്ട് തന്നെ അരിപ്പയിൽ അരിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം കിട്ടുകയുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ഒത്തിരി വെള്ളമായിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ കൂന്തൽ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തോളൂ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.